ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അടിപൊളി എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി സംഭവമാണ്. അതായത് തവളക്കാരി ഫ്രൈ. അതാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത് ആദ്യമായിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തവളക്കാല് ഫ്രൈ ആണ്. അവർ ഒത്തിരി വില്ലൻ ചുമ എന്ന് പറയുന്ന ഒരു തരം അസുഖത്തിന് അവർ പോയി തേടി കണ്ടുപിടിച്ച് വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ തവളക്കാല് ഫ്രൈ. അപ്പം ഇപ്പം നമ്മൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. നമ്മളുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ സംഭവം കഴിക്കാമെന്നും അത് കഴിച്ച ആൾക്കാരുടെ ആദ്യത്തെ അനുഭവം അവർക്ക് ഫീൽ ചെയ്ത് എന്താണെന്നും കൂടെ നമുക്ക് കേൾക്കാം. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും അവരുടെ കമ്മ്യൂണിറ്റിയുടെ വക ഉള്ള ഗാർഡനിങ് കണ്ടു. അപ്പോൾ അവിടെ ഗ്രീൻ പീസ്, പിന്നെ നമ്മുടെ തക്കാളി, പൊട്ടറ്റോ, ക്യാരറ്റ്, അതുപോലെ തന്നെ ഞങ്ങളൊരു ആപ്പിൾ മരവും കണ്ടു കേട്ടോ. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഇതിപ്പോൾ കുഞ്ഞ് ആപ്പിളാട്ടോ. ഇത് വളർന്ന് കുറച്ചും കൂടെ വലുതാവും. പക്ഷേ ഇത് നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല, കാരണം അത് നല്ല റൈപ്പ് ആവാതെ പറിക്കാനായിട്ട് കമ്മ്യൂണിറ്റി സമ്മതിക്കില്ല. അപ്പം നമ്മുടെ ഫ്രോഗ് ലെഗ്സിൻ്റെ ഫ്രോസൺ പാക്കറ്റ് റെഡിയാണ്. നല്ല വൃത്തിക്കാണ് അവന്മാരെല്ലാം കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. അതിനൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും വിനാഗിരിയും പറ്റുവാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതിനെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഫ്രോഗ് ലെഗ്സ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, 3 ടീസ്പൂൺ സാധാരണ ചില്ലി പൗഡർ, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 3/4 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, പിന്നെ പെപ്പർ പൗഡർ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടുകൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ പോലെ, പിന്നെ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം ഇതിനെ 3-4 മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫ്രിഡ്ജിലും വെക്കാം, അല്ലാതെയും വെക്കാം. ഇനി നമ്മുടെ പാൻ എടുത്തിട്ട് അത്യാവശ്യം അതിനൊന്ന് മുങ്ങി കിടക്കാനുള്ളൊരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൽ നമ്മുടെ കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഫ്രോഗ് ലെഗ്സ് പുരട്ടി വെച്ചതിനെ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിനെ അപ്പുറവും ഇപ്പുറവും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഫ്രോഗ് ലെഗ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് നമുക്കൊന്ന് നോക്കാം. How does it taste, Sim? Chicken, huh? Tasty? Nice? Yeah, it is just a little the chicken wings kind of a taste. It's more like that. Super. Masala is very nice. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഫണ്ണി എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.